ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ? അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവിച്ചെടുത്ത ഒരു ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് അരിപ്പൊടിയാണ്. ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പം പത്തിരിൻ്റെയൊക്കെ ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോഴിമുട്ടയാണ് കേട്ടോ. ഞാനിവിടെ 1 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒറ്റൊരു അല്ലി മതി കേട്ടോ വെളുത്തുള്ളി. അപ്പോൾ അതാ കോഴിമുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 കപ്പ് അരിപ്പൊടിക്കാണ് 1 കോഴിമുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾ 2 കപ്പ് അരിപ്പൊടിയൊക്കെയാണ് എടുക്കുന്നുണ്ടെങ്കിൽ 1 കോഴിമുട്ട കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. തരികളും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് അടിച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് സവാളയാണ്. ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കേബേജ് ചീകിയതും ക്യാരറ്റ് ചീകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ഇതുപോലെ ക്യാരറ്റും കേബേജ് ഇങ്ങനെ വെജിറ്റബിൾസ് അധികം ചേർക്കാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഇവിടെ 2 മക്കൾക്കും നമ്മൾ ഈ വെജിറ്റബിൾസ് സെപ്പറേറ്റ് ആയിട്ട് ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കാറേ ഇല്ല കേട്ടോ. അവർക്ക് എന്തോ അത് ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അധികം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഇത് ചേർക്കാറുള്ളത്. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതുകൊണ്ട് തന്നെ അതിൽ ഈ വെജിറ്റബിൾസ് ഒക്കെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ലേശം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചില്ലി ഫ്ലേക്സ് മാത്രം ചേർക്കുകയാണെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പച്ചമുളകൊക്കെ കടിക്കുകയാണെങ്കിൽ എരിയാണെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചൂടായ ആപ്പച്ചട്ടിയിലേക്ക് ലേശം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അധികം കട്ടിയില്ലാതെ ലേശം ഒരു ചെറിയൊരു കട്ടിക്ക് വേണം കേട്ടോ നമ്മളിത് ചുട്ടെടുക്കാനായിട്ട്. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് വേണം ചുട്ടെടുക്കാൻ. മൂടി വെക്കുക. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വരുള്ളൂ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഇനി അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ 2 സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിം ഇട്ടിട്ടാവുമ്പോൾ 2 സൈഡ് നല്ലോണം ഒന്ന് മുരിഞ്ഞ് വരും. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഈവനിങ്ങിനോ അല്ലെങ്കിൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ലഞ്ചിന് കൊടുത്തയക്കാനോ ഒക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.